അശോകൻ താഴെത്തറയിൽ. അശോകൻ രമേശ് താഴാന്തറയിൽ. സോമൻ താഴാന്തറയിൽ. കൃഷ്ണദാസ്. കൃഷ്ണദാസ് ആരാ? കൃഷ്ണദാസ് ജോൺ വർഗീസ് എക്കാളയിൽ. വിജയമ്മ പത്തനക്കാട്. വിജയമ്മ ലീല രാജു. അടുത്ത സന്തോഷ് താഴാന്തറയിൽ. ആളിനെ കണ്ടോ? അടുത്ത ദാസ് താഴാന്തറയിൽ. ചെല്ലൻ താഴാന്തറയിൽ. ഓമനക്കുട്ടൻ ആരാ? ഓമനക്കുട്ടൻ. നിങ്ങൾക്കിത് നോക്കി അഭിപ്രായം പറയാൻ ഇതിനെ കുറിച്ചുള്ള. തങ്കച്ചൻ കപ്ലാശ്ശേരി. അഭിപ്രായം എന്നോട് പറഞ്ഞാൽ മതി. റോയ് നടത്തി കഴിഞ്ഞു. സുകുമാരൻ വാലുപറമ്പിൽ. ഓക്കെ. ലീല മാമ്പുഴക്കുന്നേ. സുരേഷ് വാലുപറമ്പിൽ. അമ്മിണി കൊറ്റക്കുന്നേൽ. അമ്മിണി ഇതാണ്. അമ്മിണി വരുമാണോ? ഓക്കെ. വിജയൻ മാമ്പഴക്കുന്നേൽ. ഓക്കെ. ഷാൽവി കല്ലുവടക്കേതിൽ. ഷെൽവി. ഓക്കെ. പ്രസന്നകുമാരി സന്തോഷ് ഭവൻ. വിനോദ് മുളങ്കാട്ടിൽ. വരുൺ വേറെ എഴുതി കഴിഞ്ഞു.